देवं श्रीराधाकृष्णपादां स गणललितां श्रीविशाखान्वितां च हे कृष्ण करुणा सिन्धु दीनबन्धु जगत्पते गोपेश गोपिका कान्ता राधा कान्त नमस्तुते तप्त कांचन गौरांगी श्रीराधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। पञ्चतत्त्वात्मकं कृष्णं भक्तरूपासुरूपकं भक्तावतारं भक्ताख्यां नमामि भक्तशक्तिं नित्यानन्दं महनौमि सर्वानन्दकरं परं हरिनामप्रदं देवम् अवधूतशिरोमणि नमो महावदन्याय कृष्णप्रेमप्रदायते कृष्णाय कृष्णचैतन्यनाम्ने गौरीशे नमः। नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निधि नामिने नमस्ते सारस्वती देवी गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय तदारे कृष्णाय कृष्ण भक्ताय तद्भक्ताय नमो नमः। श्रील प्रभुपाद की जय। गुरु महाराज की जयंताय गौर परमानंदे हरे हरि। ഹരേ കൃഷ്ണ. അപ്പോൾ ഇന്ന് സ്കന്ധം 1 അധ്യായം 3 ശ്ലോകം 41. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദിദം ഗ്രാഹയാമാസ സൂതമാന്മവദാംവരം സർവവേദേതിഹാസാനാം സാരം സാരം സമുദ്രതം. തദിദം ഗ്രാഹയാമാസ സൂതന്മാന്മവദാംവരം സർവവേദേതിഹാസാനാം സാരം സാരം സമുദ്രതം. തദിദം ഗ്രാഹയാമാസ സൂതമാന്മവദാംവരം സർവവേദേതിഹാസാനാം സാരം സാരം സമുദ്രതം. എല്ലാവർക്കുമായിട്ട് 2 പ്രാവശ്യം ചൊല്ലാം. എല്ലാവരെയും അൺമ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദിദം ഗ്രാഹയാമാസ സൂതമാന്മവദാംവരം സർവവേദേതിഹാസാനാം സാരം സാരം സമുദ്രതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഓം നമോ ഭഗവതേ വാസുദേവായ. തദിദം ഗ്രാഹയാമാസ സൂതമാത്മവദാംവരം സർവവേദേതിഹാസാനാം സാരം സാരം സമുദ്രതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ബിന്ദു മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദിദം ഗ്രാഹയാമാസ സൂതമാന്മവദാംവരം സർവവേദോതിഹാസാനാം സാരം സാരം സമിദ്ധിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാജി മാതാജി ഹരേ കൃഷ്ണ.
ഓം നമോ ഭഗവതേ വാസുദേവായ തദിദം ഗ്രാഹയാമാസ സൂതമാത്മാവതാംബരം സർവവേദേതിഹാസാനാം സാരം സാരാം സമൃദ്ധം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മല്ലിക മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ തദിദം ഗ്രാഹയാമാസ സുതമാത്മവതാംബരം സർവവേദേതിഹാസാനാം സാരം സാരം സമൃദ്ധം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്രീജ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ തദിദം ഗ്രാഹയാമാസ സൂതമാത്മവതാംബരം സർവവേദേതിഹാസാനാം സാരം സാരം സമുദ്ധൃതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദ മാതാജി അൺമ്യൂട്ട് ചെയ്തോളൂ. കേൾക്കുന്നുണ്ടോ? കേൾക്കാം കേൾക്കാം. ഹരേ കൃഷ്ണ. കേൾക്കാം. നമോ ഭഗവതേ വാസുദേവായ തദിദം ഗ്രാഹയാമാസ സുതമാനവതാംബരം സർവവേദേതിഹാസാനാം സാരം സാരം സമുദ്രതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ തദിദം ഗ്രാഹയാമാസ സൂതമാത്മാവതാംബരം സർവവേദേതിഹാസാനം സാരം സാരം സമുദ്രതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ തദിദം ഗ്രാഹയാമാസ സൂതമാത്മവതാംബരം സർവേ വേദിതിഹാസാനാം സാരം സാരം സമുദ്രതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭാരതി അമ്മ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. തദിദം ഗ്രാഹയാമാസ സുതമാത്മവതാംബരം സർവവേദേതിഹാസാനാം സാരം സാരം സമുദ്രതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സിന്ധു മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ തദിദം ഗ്രാഹയാമാസ സൂതമാത്മവതാംബരം സർവവേദിഹാസാനാം സാരം സാരം സമുദ്രതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ തദിദം ഗ്രാഹയാമാസ സൂതമാത്മവതാംബരം സർവവേദേതിഹാസാനാം സാരം സാരം സമുദ്രതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീജ മാതാജി ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ. ശ്രീജ വിജി. ഓക്കെ, നെറ്റ്വർക്ക് പ്രശ്നമുണ്ടോ? വത്സല മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ ഗ്രാഹയാമാസ സൂതമാത്മാവതാംബരം സർവവേദേതിഹാസാനാം സാരം സാരം സമുദ്രതം. പ്രഭുജി. പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, വേറെ മാലതി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ തദ്ദിദം ഗ്രാഹയാമാസ സൂതമാത്മവതാംബരം സർവവേദേതിഹാസാനാം സാരം സാരം സമുദ്രതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
രമണി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊള്ളൂ മാതാജി. ഹരേ കൃഷ്ണ. തദിതം ഗ്രാഹയാമാസ സൂരമാന്നവതാംബരം സർവവേദേതിഹാസാനാം സാരം സാരം സമർപ്പിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, ഇനി ബാക്കിയുള്ളവർക്ക് അടുത്ത ഒരു ശ്ലോകമുണ്ട്, അത് നമുക്ക് ചൊല്ലാം. ഓക്കെ. അതിന്റെ പദാനുപദാർത്ഥം ഭാവാർത്ഥം നോക്കാം. തത് ആ ഇതം ഈ ഗ്രാഹയാം ആസ അംഗീകരിച്ചു. സുതം അദ്ദേഹത്തിന്റെ പുത്രൻ ആത്മവദം ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവരുടെ വരം അതീവ ബഹുമാന്യനായ സർവം വേദ സാഹിത്യങ്ങൾ അഥവാ വേദങ്ങൾ ഇതിഹാസാനാം സർവ ചരിത്രങ്ങളുടെയും സാരം അന്തസത്ത സാരം സമുദ്രം പുറത്തു കൊണ്ടുവന്നു വെളിവാക്കി. വർത്തനം ഭാവാർത്ഥം എസ് ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ കി ജയ്. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവരിൽ പ്രമുഖനും അഭിവന്ദ്യനുമായ തന്റെ പുത്രനെ ശ്രീ വ്യാസദേവൻ സർവ വേദ സാഹിത്യങ്ങളുടെയും പ്രപഞ്ച ചരിത്രങ്ങളുടെയും സാരാംശം പകർന്നു നൽകി. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ കി ജയ്. ആരാ വായിക്കുന്നത്? ബിന്ദു മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. വായിച്ചോളൂ. ശ്രീബുദ്ധന്റെ കാലം മുതൽ, അതായത് 600 BC മുതലാണ് അല്പജ്ഞാനികൾ ലോക ചരിത്രത്തെ അംഗീകരിച്ചു തുടങ്ങിയത്. അതിനു മുമ്പ് ധർമ്മശാസ്ത്രങ്ങളിൽ വിവരിച്ചിരുന്ന എല്ലാ ചരിത്രങ്ങളെയും അവർ കാൽപ്പനിക കഥകളായി മാത്രമാണ് ഗണിച്ചിരുന്നത്. അത് പരമാർത്ഥമല്ല. പുരാണങ്ങൾ, മഹാഭാരതം തുടങ്ങിയവയിൽ പ്രതിപാദിക്കുന്ന സർവ്വകഥകളും ഈ ഗ്രഹത്തിന്റെ മാത്രമല്ല, പ്രപഞ്ചത്തിലെ ദശലക്ഷക്കണക്കിനുള്ള മറ്റ് ഗ്രഹങ്ങളുടെയും യഥാർത്ഥ ചരിത്രങ്ങളാണ്. ചിലപ്പോഴൊക്കെ ഈ ലോകത്തിനുപരിയായ ഗ്രഹങ്ങളിലെ ചരിത്രങ്ങളും ആ ഗ്രഹത്തിൽപ്പെട്ട മനുഷ്യരെ സംബന്ധിച്ച വസ്തുതകളും ഒക്കെ സാധാരണക്കാർക്ക് അവിശ്വസനീയങ്ങളാണ്. ഏതു വിധത്തിലായാലും വ്യത്യസ്തങ്ങളായ വിഭിന്ന ഗ്രഹങ്ങൾ ഒരു വിധത്തിലും സമാനമല്ലെന്ന് അവർ അറിയുന്നില്ല. അടുത്ത് വായിക്കട്ടെ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. വേറെ ആരൊക്കെ ഉണ്ട് അവർക്ക് കൊടുക്കാം കേട്ടോ. ഓക്കെ. വേറെ ആരാണ്? മാലതി മാതാജി ഹരേ കൃഷ്ണ, വായിച്ചോളൂ. മറ്റു ഗ്രഹങ്ങളിൽ നിന്നും തുടങ്ങുന്ന. ഓക്കെ, വായിച്ചോളൂ. മറ്റു ഗ്രഹങ്ങളിൽ നിന്നും ലഭിക്കുന്നതാകയാൽ ചില ചരിത്ര സത്യങ്ങൾ ഈ ഗ്രഹത്തിലെ അനുഭവത്തിന് അനുയുക്തമല്ല. വ്യത്യസ്ത ഗ്രഹങ്ങളിലെ വിഭിന്നങ്ങളായ അവസ്ഥകളെയും കാലങ്ങളെയും പരിസ്ഥിതികളെയും പരിഗണിച്ചാൽ പുരാണങ്ങളിലെ കഥകളിൽ അവിശ്വസിക്കേണ്ടതായിട്ടോ അത്ഭുതപ്പെടേണ്ടതായിട്ടോ യാതൊന്നും തന്നെ ഇല്ല. ഒരുവന്റെ ആഹാരം മറ്റൊരുവന് വിഷം എന്ന നീതിവാക്യം നാം ഓർമ്മിക്കണം. ആകയാൽ നാം പുരാണങ്ങളിലെയും ചരിത്രങ്ങളിലെയും കഥകളെ സാങ്കല്പികമാക്കി കരുതി തിരസ്കരിക്കരുത്. ശ്രീ വ്യാസദേവനെ പോലുള്ള അതിശ്രേഷ്ഠ ഋഷിക്ക് വേദസാഹിത്യങ്ങളിൽ കാൽപ്പനികമായ കഥകൾ ഉൾക്കൊള്ളിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. വായിച്ചോളൂ. ശ്രീമദ് ഭാഗവതത്തിൽ വിഭിന്ന ഗ്രഹങ്ങളിലെ ചരിത്രങ്ങളിൽ നിന്നും തെരഞ്ഞെടുത്ത ചരിത്ര സത്യങ്ങളെ വിശദമായി വർണ്ണിച്ചിരിക്കുന്നു. ആകയാൽ ശ്രീമദ് ഭാഗവതത്തെ എല്ലാ ആധ്യാത്മിക പ്രാമാണികന്മാരും മഹാപുരാണമായി അംഗീകരിച്ചിരിക്കുന്നു. ഈ ചരിത്രങ്ങളുടെ സവിശേഷാർത്ഥത എന്തെന്നാൽ അവയെല്ലാം തന്നെ വ്യത്യസ്ത കാലയളവിൽ വ്യത്യസ്ത സാഹചര്യങ്ങളാലുള്ള ഭഗവത് ലീലകളാൽ ബന്ധപ്പെട്ടവയാണ്. ശ്രീല ശുകദേവ ഗോസ്വാമിയാകുന്നു. മാത്രവുമല്ല, ഒരു വരി വിട്ടുപോയി മാതാജി. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച സർവശ്രേഷ്ഠ വ്യക്തികളിലും അത്യുന്നതൻ ശ്രീല ശുകദേവ ഗോസ്വാമിയാകുന്നു. മാത്രവുമല്ല, അദ്ദേഹം ഈ അധ്യയന വിഷയങ്ങളെ
സ്വപിതാവായ വ്യാസദേവനിൽ നിന്നാണ് സ്വീകരിച്ചതും. ശ്രീല വാസുദേവൻ മഹാപ്രാമാണികനായിരുന്നു. ശ്രീമദ് ഭാഗവത ശ്രദ്ധാവിഷയം അതീവ പ്രാമുഖ്യമുള്ളതാണ്. ആകയാൽ ശ്രീല വ്യാസദേവൻ ഈ സന്ദേശത്തെ പ്രാഥമികമായി തന്റെ പുത്രന് ശ്രീ ശുകദേവ ഗോസ്വാമിക്ക് പകർന്നു നൽകി. ഇതിനെ ക്ഷീരജത്തോട് സാമ്യപ്പെടുത്താം. വിജ്ഞാനത്തിന്റെ ക്ഷീരസാഗരമാണ് വേദസാഹിത്യം. അതിന്റെ ഉത്തമാംശം അഥവാ വെണ്ണ ക്ഷീരത്തിന്റെ അത്യധികം രുചികരമായ സത്താണ്. അതുപോലെ തന്നെയാണ് ശ്രീമദ് ഭാഗവതവും. ഭഗവാന്റെയും ഭഗവത് ഭക്തവരുടെയും സർവസ്വാദിഷ്ടവും നിർവ്യാജവും പ്രമാണയുക്തവുമായ വിഭിന്ന കർമ്മങ്ങൾ ഉൾക്കൊള്ളുന്നവയാൽ ശ്രീമദ് ഭാഗവതത്തെ ക്ഷീരജത്തോട് സദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. കച്ചവട മനോഭാവത്തോടെ സാധാരണക്കാർക്കായി ഭാഗവതം പാരായണം ചെയ്യുന്ന നാസ്തികർ സാധാരണക്കാർ അവിശ്വാസികൾ എന്നിവരിൽ നിന്നും ഭാഗവത സന്ദേശം ഉൾക്കൊള്ളുന്നത് കൊണ്ട് പ്രത്യേകിച്ച് യാതൊരു നേട്ടവും ഉണ്ടാകുന്നില്ല. ശ്രീല ശുകദേവ ഗോസ്വാമിക്ക് ശ്രീമദ് ഭാഗവതം പകർന്നു നൽകപ്പെട്ടു. എന്നാൽ അദ്ദേഹത്തിന് ഭാഗവത കച്ചവടത്തിൽ യാതൊരു താല്പര്യവും താല്പര്യവുമില്ല. അദ്ദേഹത്തിന് അവിധ കച്ചവടത്തിലൂടെ കുടുംബ ചെലവുകൾ നിർവഹിക്കേണ്ടതുമായിട്ടില്ല. ആകയാൽ നിശ്ചയമായും ശ്രീമദ് ഭാഗവതം ശ്രീ ശുകദേവ ഗോസ്വാമിയുടെ പ്രതിനിധിയിൽ നിന്ന് മാത്രമേ സ്വീകരിക്കാവൂ. മാത്രവുമല്ല, ശ്രീല ശുകദേവ ഗോസ്വാമിയുടെ പ്രതിനിധി നിശ്ചയമായും കുടുംബ പ്രതിബന്ധങ്ങളില്ലാത്ത സന്യാസ ആശ്രമം സ്വീകരിച്ച ഒരാളായിരിക്കണം. ക്ഷീരം സംശയമന്യേ വളരെ നല്ലതും ആരോഗ്യപ്രദായകവും പോഷക ഗുണമുള്ളതും ആകുന്നു. എന്നാൽ സർപ്പദംശമേറ്റ ക്ഷീരം പോഷക ഗുണമുള്ളതാകുന്നില്ലെന്ന് മാത്രമല്ല മരണഹേതുവുമാകുന്നു. അതുപോലെ വൈഷ്ണവ അനുശാസനങ്ങൾ കർശനമായി പാലിക്കാത്ത ഒരാൾ ശ്രീമദ് ഭാഗവത വൃത്തി നടത്തി നിരവധി ശ്രോതാക്കളുടെ ആത്മീയ വൃദ്ധിക്ക് ഹേതുവായി തീരുന്നത് സർവവേദങ്ങളുടെയും പരമലക്ഷ്യം തന്നെ അറിയുകയാണെന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ അരുളി ചെയ്യുന്നു. ശ്രീമദ് ഭാഗവതം ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ലേഖാവിജ്ഞാന സ്വരൂപമാണ്. ആകയാൽ ശ്രീമദ് ഭാഗവതം സർവവേദങ്ങളുടെയും സാരാംശമാകുന്നു. മാത്രവുമല്ല, ഭഗവാൻ ശ്രീകൃഷ്ണനുമായി ബന്ധപ്പെട്ട സമഗ്ര കാലഘട്ടത്തിന്റെയും അഖില ചരിത്ര സത്യങ്ങളും ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. പരമാർത്ഥത്തിൽ സർവചരിത്രങ്ങളുടെയും കാണുന്നില്ല പ്രഭുജി അന്തസത്ത. ഓക്കെ, അത് ലാസ്റ്റ് ലൈൻ ആണ്. അതാണ് അന്തസത്തയാണ് ശ്രീമദ് ഭാഗവതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദ് ജയ്. അടുത്ത ഒരു ശ്ലോകം കൂടി നമുക്ക് നോക്കാം. ശ്ലോകം 42. ഓം നമോ ഭഗവതേ വാസുദേവായ. സതു സംശ്രാവയാമാസ മഹാരാജം പരീക്ഷിതം പ്രായോപവിഷ്ടം ഗംഗായാം പരീതം പരമർഷിവി. സതു സംശ്രവയാമാസ മഹാരാജം പരീക്ഷിതം പ്രായോപവിഷ്ടം ഗംഗായാം
പരീതം പരമർഷഭിഃ സദു സംശ്രാവയാമാസ മഹാരാജം പരീക്ഷിതം പ്രായോപവിഷ്ടം ഗംഗായാം പരീതാം പരമർഷഭിഃ. രണ്ട് മൂന്ന് പേര് ചൊല്ലിക്കോളൂ. ഓക്കെ, രാജി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, സംസയാമാസ മഹാരാജം പരീക്ഷിതം പ്രായ ഉപവിഷ്ടം ഗംഗയാം പരീതം പരമഗൃഷിഭിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ നേരത്തെ ചൊല്ലാത്ത ആൾക്കാർക്ക് ചാൻസ് കൊടുക്കാം. ആരൊക്കെ ഉണ്ടായിരുന്നു? ഷീജ മാതാജി, ശ്രീജ കണിയാരത്ത്. ഹരേ കൃഷ്ണ, ചൊല്ലിക്കോളൂ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സദു സംശ്രയാവമാസ മഹാരാജം പരീക്ഷിതം പ്രായോപവിഷ്ടം ഗംഗായാം പതീതം പരമർഷിഭിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, വേറെ വിജയനാണ് മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. സദു സംശ്രാവയാമാസ മഹാരാജം പരീക്ഷിതം പ്രായോപവിഷ്ടം ഗംഗായാം പരീതം പരമർഷിഭിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാലതി മാതാജി. ഹരേ കൃഷ്ണ. സതു സംശ്രാവയാമാസ മഹാരാജം പരീക്ഷിതം പ്രായോപവിഷ്ടം ഗംഗായാം പരീതം പരമർഷിഭിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതിന്റെ പദാനുപദാർത്ഥം ഭാവാർത്ഥം നോക്കാം. സാ വ്യാസസുതൻ തു വീണ്ടും സംശ്രാവയാം ആസ അവരെ ശ്രവിപ്പിച്ചു. മഹാരാജം രാജാവിനെ പരീക്ഷിതം പരീക്ഷിത്ത് എന്ന നാമധേയമുള്ള പ്രായ ഉപവിഷ്ടം മരണം വരെ ഭക്ഷണപാനീയം ഉപേക്ഷിച്ച് ഉപവിഷ്ടനായ ഗംഗായാം ഗംഗാ നദീതീരത്ത് പരീതം വലയം ചെയ്യപ്പെട്ട് പരമഋഷിഭി മഹാഋഷിമാരാൽ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് ജയ്. മൃത്യുവിനെ വരവേൽക്കാനായി ഭോജ്യപാനീയങ്ങൾ ഉപേക്ഷിച്ച് ഋഷിമാരായ വലയം ചെയ്യപ്പെട്ട് ഗംഗാതീരത്ത് ഉപവിഷ്ടനായ പരീക്ഷിത്ത് മഹാരാജാവിനെ വ്യാസദേവപുത്രനായ ശ്രീ ശുകദേവ ഗോസ്വാമി അദ്ദേഹത്തിന്റെ ഊഴമായപ്പോൾ ശ്രീമദ് ഭാഗവതം ഉപദേശിച്ചു. അതിന്റെ ഭാവാർത്ഥം നോക്കാം. സുവർണപ്രഭ മാതാജി വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗുരുശിഷ്യ ശ്രേണിയിലൂടെ ഉചിതമായ രീതിയിലാകണം സർവാതീന്ദ്രിയ സന്ദേശങ്ങൾ സ്വീകരിക്കേണ്ടത്. ഈ ഗുരുശിഷ്യ ശ്രേണിയെ പരമ്പര എന്ന് വിശേഷിപ്പിക്കുന്നു. ആകയാൽ ഭാഗവതം അഥവാ ഏത് വേദവിജ്ഞാനവും പരമ്പര സമ്പ്രദായത്തിലൂടെ സ്വീകരിക്കാത്ത പക്ഷം അവ നിർവ്യാജമാകുന്നു. വ്യാസദേവൻ അതീന്ദ്രിയ സന്ദേശത്തെ ശ്രീ സുഖദേവ ഗോസ്വാമിക്ക് പകർന്നു നൽകി. സുത ഗോസ്വാമി ശ്രീ സുഖദേവ ഗോസ്വാമിയിൽ നിന്നും ഈ അതീന്ദ്രിയ സന്ദേശത്തെ സ്വീകരിച്ചു. ആകയാൽ ഒരാൾ നിശ്ചയമായും ശ്രീമദ് ഭാഗവത സന്ദേശം സൂത ഗോസ്വാമിയിൽ നിന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രതിനിധിയിൽ നിന്നോ മാത്രമേ സ്വീകരിക്കാവൂ. അല്ലാതെ ഒരിക്കലും അപ്രകൃതനായ വ്യാഖ്യാതാവിൽ നിന്നും സ്വീകരിക്കരുത്. അടുത്ത പാരഗ്രാഫ് വായിക്കണം സുബ്ജി. അതുകൂടി വായിച്ചോളൂ. ഓക്കെ, അടുത്ത പാരഗ്രാഫ് കൂടി വായിച്ചു. നിശ്ചിത സമയത്ത് തന്റെ മരണത്തെക്കുറിച്ചുള്ള അറിവ് ലഭിച്ചതിനാൽ ശ്രീ പരീക്ഷിത് മഹാരാജാവ് തക്ഷണം അദ്ദേഹത്തിന്റെ രാജ്യവും കുടുംബവും ഉപേക്ഷിക്കുകയും മരണം വരെ ഉപവാസമനുഷ്ഠിക്കാൻ ഗംഗാതീരത്ത് ഉപവിഷ്ടനാവുകയും ചെയ്യുകയുണ്ടായി. അദ്ദേഹത്തിന്റെ സാമ്രാജ്യാധിപത്യപരമായ പദവി ഹേതുവാകയാൽ ശ്രേഷ്ഠ ഋഷിവൈദ്യന്മാർ, മഹാമുനിമാർ, ദാർശനികന്മാർ, സിദ്ധന്മാർ തുടങ്ങിയവർ അവിടെ ശ്രീ മഹാരാജ പരീക്ഷിത് സമക്ഷം സമ്മേളിച്ചു.
അദ്ദേഹത്തിന്റെ അടിയന്തിരമായ കർത്തവ്യത്തെ സംബന്ധിച്ച് നിരവധി ഉപദേശങ്ങൾ അവർ അദ്ദേഹത്തിന് നൽകുകയുണ്ടായി എന്ന് മാത്രമല്ല, അദ്ദേഹം ശ്രീ ശുകദേവ ഗോസ്വാമിയിൽ നിന്നും ശ്രീകൃഷ്ണ ഭഗവാനെ സംബന്ധിച്ച വിഷയ ശ്രവണം നടത്തണമെന്ന് നിർണയിക്കുകയും ചെയ്തു. അപ്രകാരം ശ്രീമദ് ഭാഗവതം അദ്ദേഹത്തിന് ഉപദേശിച്ച് നൽകപ്പെടുകയുണ്ടായി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാജി മാതാജി. ഹരേ കൃഷ്ണ. വായിച്ചോളൂ മാതാജി. കൃഷ്ണ പ്രഭുജി ഒന്ന് മേലേക്ക് ആക്കൂ പ്രഭുജി. ഓക്കെ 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 കാണാലോ. ഓക്കെ. നിരപേക്ഷ സത്യത്തിന്റെ നിർവ്യക്തിത സവിശേഷതയ്ക്ക് ഊന്നൽ നൽകുന്ന മായാവാദ ദർശനത്തിന്റെ പ്രഭാഷകനായ ശ്രീപാദ ശങ്കരാചാര്യർ വാദപ്രതിവാദത്തിലൂടെ യാതൊരു നേട്ടവുമില്ലെന്ന് മനസ്സിലാക്കിയാൽ ഒരാൾ നിശ്ചയമായും ശ്രീകൃഷ്ണ ഭഗവാനെ അഭയം പ്രാപിക്കണമെന്ന് ശുപാർശ ചെയ്യുന്നു. വർണ്ണശബളവും വ്യാകരണ ഗംഭീരവുമായ വർഗാമർത്യത്തോടെ ചെയ്ത പ്രഭാഷണങ്ങളൊക്കെയും മരണം ആസന്നമാകുമ്പോൾ ഒരാളെ ഒരു തരത്തിലും സഹായിക്കുകയില്ലെന്ന് ശ്രീപാദ ശങ്കരാചാര്യർ പരോക്ഷമായി അംഗീകരിക്കുന്നു. മരണം ആസന്നമാകുന്ന ആ ഉത്കണ്ഠാകുലമായ അവസാന നിമിഷങ്ങളിൽ ഒരാൾ നിശ്ചിതമായും നാരായണ നാമം ജപിക്കണമെന്ന് ശ്രീ ശുകദേവ ഗോസ്വാമി വളരെ പണ്ട് തന്നെ പ്രസ്താവിച്ചിട്ടുണ്ട്. സമസ്ത ആത്മീയ പ്രവർത്തനങ്ങളുടെയും അന്തസത്തയാണിത്. ഈ ശാശ്വത സത്യത്തെ അനുധാവനം ചെയ്യുകയാൽ പരമപ്രാപ്തനായ ശ്രീ ശുകദേവ ഗോസ്വാമി വർണ്ണിച്ച ശ്രീമദ് ഭാഗവതം ശ്രീ പരീക്ഷത്ത് മഹാരാജാവ് ശ്രദ്ധയോടെ കേട്ടു. അതേ മാധ്യമത്തിലൂടെ ശ്രീമദ് ഭാഗവത സന്ദേശത്തിലൂടെ ശ്രോതാവും സ്വീകർത്താവും ഇരുവരും യഥാർത്ഥമായി മോചിപ്പിക്കപ്പെടുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദകി ജയ്. ഹരേ കൃഷ്ണ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി മുഖം കരോതി വാചാലം പങ്കും ലങ്കായതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരൻ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാലയ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. ശ്രീ പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. തായ് ഒരു പ്രേമാനന്ദേ. ഹരേ ബോൾ. ഹരേ കൃഷ്ണ. ഇവിടെ ഈ ശ്ലോകത്തില് എന്താണ് വ്യാസദേവൻ അല്ലെ, അദ്ദേഹത്തിന്റെ പുത്രനായിട്ടുള്ള ആ ശുകദേവ ഗോസ്വാമിക്ക് ശ്രീമദ് ഭാഗവതം പകർന്നു നൽകിയിട്ടുണ്ടായി അല്ലെ. വ്യാസദേവൻ വേദങ്ങളും ഉപനിഷത്തുക്കളും ഇതൊക്കെ എഴുതിയിട്ടും അല്ലെ, പുരാണങ്ങളും ഇതൊക്കെ എഴുതിയിട്ടും തൃപ്തി വരാഞ്ഞിട്ടാണ് ഈ ശ്രീമദ് ഭാഗവതം എഴുതുകയുണ്ടായത് അല്ലെ. നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിലൊക്കെ പറഞ്ഞു, നാരദമുനിയുടെ ഉപദേശം അനുസരിച്ചിട്ടാണ് ഭഗവാനെയും ഭഗവാന്റെ ഭക്തന്മാരെ സംബന്ധിക്കുന്ന ലീലകളൊക്കെ എഴുതിയിട്ടുള്ളത് അല്ലെ ശ്രീമദ് ഭാഗവതം. അതെന്താണ്, എല്ലാ വേദങ്ങളുടെയും പുരാണങ്ങളുടെയും ഉപനിഷത്തുകൾ എല്ലാറ്റിന്റെയും സത്താണ് അല്ലെ, എല്ലാറ്റിന്റെയും സാരാംശമാണ് അല്ലെ. ഇവിടെ പറയുന്നു സാരം 2 പ്രാവശ്യം പറയുന്നു അല്ലെ. സാരം എന്ന് പറയുന്നത് അന്തസത്ത അല്ലെ, അതിന്റെ അന്തസത്തയാണ് എല്ലാറ്റിന്റെയും, സർവവേദ ഇതിഹാസങ്ങളുടെ ഒക്കെ സാരം എന്ന് പറയുന്നത് എല്ലാറ്റിന്റെയും അന്തസത്ത അല്ലെ, അതിന്റെ അമൃത്, അതിന്റെ സത്താണ് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. ഇപ്പോ ഇവിടെ പറയുന്നു ശ്രീബുദ്ധന്റെ കാലം മുതൽ BC 600 മുതലാണ് അല്പജ്ഞാനികളൊക്കെ ലോക ചരിത്രത്തെ അംഗീകരിച്ചു തുടങ്ങി. അതിനു മുമ്പ് ധർമ്മശാസ്ത്രങ്ങൾ വിവരിച്ചിരുന്ന എല്ലാ ചരിത്രങ്ങളെയും അവർ കാൽപ്പനിക കഥകളായി മാത്രമാണ് ഗണിച്ചിരുന്നത് അല്ലെ. ഇത് പരമാർത്ഥമല്ല. പുരാണങ്ങൾ, മഹാഭാരതം തുടങ്ങിയവയിൽ നിന്ന് പ്രതിപാദിക്കുന്ന സർവ്വകഥകളും ഈ ഗ്രഹത്തിന്റെ മാത്രമല്ല പ്രപഞ്ചത്തിന്റെ ദശലക്ഷക്കണക്കിലുള്ള മറ്റു ഗ്രഹങ്ങളെ യഥാർത്ഥ ചരിത്രങ്ങളാണ് അല്ലെ. ഇപ്പൊ ഇതിന് നമ്മൾ ഭഗവത്ഗീതയൊക്കെ പ്രചരണം ചെയ്യുമ്പോൾ ആൾക്കാരൊക്കെ പറയും ഇതൊക്കെ കഥയല്ലേ, ഇതെല്ലാം നടന്നിട്ടുണ്ടോ അല്ലെ, ഇതൊക്കെ കെട്ടുകഥയല്ലേ എന്നൊക്കെ പറയും.
ഇങ്ങനെ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്നാൽ അല്ലെ. അപ്പൊ നമുക്കിപ്പോഴും നമുക്കിപ്പോഴും പോയാൽ കുരുക്ഷേത്രം അവിടെ കാണാൻ സാധിക്കും അല്ലെ. അവിടെ ലീലകൾ നടന്നിട്ടുള്ള മറ്റു സ്ഥലങ്ങളൊക്കെ കാണാൻ സാധിക്കും. ഒരിക്കലേ മധ്വാചാര്യർ ആരാണ്? വായുദേവന്റെ തന്നെ അവതാരമാണ് അല്ലെ. ഓ മധ്വാചാര്യർ ഒരിക്കലേ കുരുക്ഷേത്രയിലൂടെ കുറെ വർഷങ്ങൾക്ക് ശേഷം, യുദ്ധമൊക്കെ കഴിഞ്ഞ് കുറെ വർഷങ്ങൾക്ക് ശേഷം അതിലൂടെ സഞ്ചരിക്കുമ്പോഴേ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരും ഒക്കെ കൂടെ ഉണ്ടായിരുന്നു. പുതിയ ശിഷ്യന്മാരൊക്കെ ഉണ്ടായിരുന്നു കൂടുതലും. അവർക്ക് എത്രയാണ്? അത്ര കൂടുതൽ ഗുരുവിൽ അത്ര വിശ്വാസം ഉണ്ടായി കാണില്ല അല്ലെ. മധ്വാചാര്യർ ഇങ്ങനെ അവിടെ പറയിക്കുണ്ടായി, ഒരു നദിയൊക്കെ കാണിച്ചിട്ട്, ഇവിടെ പുഴകളൊക്കെ കാണിച്ചിട്ട് പറഞ്ഞു, ഇതൊക്കെ കുരുക്ഷേത്ര യുദ്ധക്കാലത്ത് ഇതൊക്കെ ചോര പുഴകളായിരുന്നു, ചുവന്ന കളറിലായിരുന്നു ഇവിടങ്ങളൊക്കെ, ഇവിടെ രക്തം തളം കെട്ടിരുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വിവരിക്കുകയുണ്ടായി. ആ സമയത്ത് കുറച്ച് ആൾക്കാർക്ക് അതിൽ വിശ്വാസം ഉണ്ടായിരുന്നില്ല. അപ്പോ മധ്വാചാര്യർ എന്താണ്? വായുദേവന്റെ അവതാരമാണ് അല്ലെ. ആ ഭീമനും ഇവരൊക്കെ ആരാണ്? വായുപുത്രൻ അല്ലെ. അപ്പോ ഈ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ നടന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും അറിയാം അല്ലെ. അപ്പോൾ അവിടെ ഒരു സ്ഥലം കാണിച്ചു കൊടുത്തിട്ട് മധ്വാചാര്യർ അവിടെ കുഴിക്കാനായിട്ട് അവരോട് ആവശ്യപ്പെടുകയുണ്ട്. അങ്ങനെ അവരവിടെ കുറെ കുഴിച്ചെടുത്തപ്പോൾ വലിയൊരു ഗദ കിട്ടുകയുണ്ടായി അവിടെ നിന്ന്. അപ്പോൾ ഒരു 100 പേര് പിടിച്ചാൽ തന്നെ ഉയർത്താൻ പറ്റാത്തത്രയുള്ള ഗദ. അത് കാണിച്ചിട്ട് പറഞ്ഞു, ഇത് ഭീമൻ ഉപയോഗിച്ചിട്ടുള്ള ഗദയാണ് എന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അപ്പോൾ ഇതൊന്നും കെട്ടുകഥകളല്ല അല്ലെ. നമുക്ക് അവിടെ പോയാൽ ഇതൊക്കെ ആ കുരുക്ഷേത്ര യുദ്ധം നടന്നിട്ടുള്ള സ്ഥലം അല്ലെ, കുരുക്ഷേത്ര, അതൊക്കെ കാണാൻ സാധിക്കുന്ന. വിശ്വാസമില്ലാത്തവർ അങ്ങനെ തന്നെ അല്ലെ. വൃന്ദാവനം ഭഗവാന്റെ ലീലകൾ നടന്നിട്ടുള്ള സ്ഥലമാണ് അല്ലെ. ഭഗവാൻ അവിടെ ഉണ്ട് ഇപ്പോഴും അല്ലെ. എന്നാലേ അവിടെയും വസിക്കുന്നു ഭഗവാനിൽ വിശ്വാസമില്ലാത്തവർ, മായാവാദികളൊക്കെ അവിടെ വിശ്വസിക്കുന്ന ആ വൃന്ദാവനത്തിൽ അവരുടെ മുന്നിൽ യമുനാ നദിയുണ്ട്, ഗോവർദ്ധന പർവ്വതമുണ്ട്, ഭഗവാൻ എടുത്ത് തീർത്തിയ എല്ലാമുണ്ട്, കാളിന്തിയുണ്ട്, ഇതൊക്കെ ഉണ്ടെങ്കിലും അവരതിലൊന്നും വിശ്വസിക്കുന്നില്ല അല്ലെ. അങ്ങനെയാണ് ആ ഭഗവാനിൽ വിശ്വാസമില്ലാത്ത മൂഢന്മാര്. അവരെ എത്ര തന്നെ പറഞ്ഞു കൊടുത്താലും, അവര് എത്ര നേരിട്ട് കണ്ടാലും അവർക്കൊരിക്കലും വിശ്വാസമാവില്ല അല്ലെ. ആ പ്രഭുപാദർ പറയും, എന്താണ്? ആ അൺഫോർച്ചുനേറ്റ്, ദൗർഭാഗ്യകരം, വേറെ എന്താണ് പറയേണ്ടത് അല്ലെ. അവര് നിർഭാഗ്യവാന്മാരാണ്. ഇത്രയും അവർക്ക് ഇത്രയും കൺമുന്നിൽ ഇത്രയും തെളിവുകൾ ഉണ്ടായാലും അവര് വിശ്വസിക്കില്ല അല്ലെ. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ കുറെ യുദ്ധങ്ങളെ കുറിച്ച്, 1-ാം ലോകമഹായുദ്ധം, 2-ാം ലോകമഹായുദ്ധം അല്ലെ, അങ്ങനെ ഓരോരോ കാര്യങ്ങളെ കുറിച്ച് നമ്മൾ പഠിക്കുന്നു അല്ലെ. നമ്മളെ പഠിപ്പിക്കുന്നു ഇതൊക്കെ, നമ്മൾ അത് പ്രകാരം പഠിച്ച് പരീക്ഷ ചെയ്യുന്നു അല്ലെ. ഇതൊക്കെ നടന്നിട്ടുള്ളതിന് എന്താണ് തെളിവ്? അതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അല്ലെ ചരിത്രത്തിൽ. അതൊക്കെ അവർ വിശ്വസിക്കുന്നു, ഇതൊക്കെ വിശ്വസിക്കുന്നു. എന്നാൽ ആത്മീയമായിട്ടുള്ള ഗ്രന്ഥങ്ങളെ കുറിച്ചിട്ട് അവർ വിശ്വസിക്കുന്നില്ല. അവർ പറയും ഇതൊക്കെ കെട്ടുകഥകളാണ്, ഇതൊക്കെ എഴുതി വെച്ചതല്ലേ എന്നുള്ള തരത്തിൽ. അപ്പോ അവരൊക്കെ അത്രയും എന്താണ്? നിർഭാഗ്യവാന്മാരാണ് അല്ലെ. അപ്പൊ ഇവിടെ പറയുന്നു, ഇവിടെ ശുകദേവ ഈ വ്യാസദേവൻ എഴുതിയിട്ടുള്ളത് അത് എന്താണ്? കാൽപ്പനികമായ കഥകളൊന്നും ഉൾക്കൊള്ളിക്കേണ്ടതില്ല എന്ന് പറഞ്ഞു. മറ്റു ഗ്രഹങ്ങളിൽ ലഭിക്കുന്നതായാൽ ചില ചരിത്ര സത്യങ്ങൾ ഈ ഗ്രഹത്തിലെ അനുഭവത്തിന് അനുയുക്തമല്ല. വ്യത്യസ്ത ഗ്രഹങ്ങളിലെ വിഭിന്നങ്ങളായ അവസ്ഥകളെയും കാലങ്ങളെയും പരിസ്ഥിതികളെയും പരിഗണിച്ചാൽ പുരാണങ്ങളിലെ കഥകളിൽ അവിശ്വസിക്കേണ്ടതായിട്ടോ അത്ഭുതപ്പെടേണ്ടതായിട്ടോ യാതൊന്നും തന്നെയില്ല. ഒരുവന്റെ ആഹാരം മറ്റൊരുവന്റെ വിഷം എന്ന നീതിവാക്യം നാം ഓർമ്മിക്കണം. അങ്ങനെ നാം പുരാണങ്ങളുടെയും ചരിത്രങ്ങളെയും കഥകളെ സാങ്കല്പികമായി കരുതി തിരസ്കരിക്കരുത് അല്ലെ. ചില വ്യാസദേവനെ പോലെയുള്ള അതിശ്രേഷ്ഠ ഋഷിക്ക് വേദസാഹിത്യങ്ങളിൽ കാൽപ്പനികമായ കഥകൾ ഉൾക്കൊള്ളിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല അല്ലെ. വ്യാസദേവന് ഭഗവാനെ കുറിച്ച് വർണ്ണിക്കാൻ തന്നെ അത് അത്രയും തീരില്ല അല്ലെ, അത്രയും കൂടുതലുണ്ട്. അപ്പോൾ ഭഗവാനെ സംബന്ധിച്ച കാര്യങ്ങൾ തന്നെ ധാരാളമായിട്ട് എഴുതാനുണ്ട്. അപ്പോഴെന്താണ് ഈ കാൽപ്പനികമായിട്ടുള്ള കഥകൾ അല്ലെ, കെട്ടുകഥകൾ, അതൊന്നും ഉൾക്കൊള്ളിക്കേണ്ടതായിട്ട് യാതൊരു ആവശ്യമില്ല. ഇന്നത്തെ കച്ചവട മനോഭാവത്തോടെ ഇന്നിങ്ങനെയുള്ള കഥകളൊക്കെ നടത്തുന്നവർ, അവർക്ക് പല കാര്യങ്ങളും സിനിമയിലെയും സീരിയലിലെയും രാഷ്ട്രീയം ഇതൊക്കെ അവർക്ക് പറയേണ്ടി വരും അല്ലെ. എന്താണ്? അവർക്ക് വിഷയങ്ങൾ ഉണ്ടാവില്ല അല്ലെ. അപ്പൊ അതുകൊണ്ട് അവര് അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉൾപ്പെടുത്തുന്നത്. എന്നാൽ വ്യാസദേവന് ഇതിന്റെ ഒന്നും ആവശ്യമില്ല, കെട്ടുകഥകൾ ഉൾപ്പെടുത്തേണ്ടത് ഒന്നും അല്ലെ. വ്യാസദേവൻ ആരാണ്? ഭഗവാന്റെ തന്നെ അവതാരമാണ് അല്ലെ. കൃഷ്ണദ്വൈപായന വ്യാസൻ, എല്ലാ വേദങ്ങളും എല്ലാം ഉണ്ടാക്കിയിട്ടുള്ളത് ആ വ്യാസദേവനാണ് അല്ലെ. ഭഗവാന്റെ തന്നെ അവതാരമാണ്. അപ്പൊ വ്യാസദേവൻ അങ്ങനെയുള്ള യാതൊന്നിന്റെയും ആവശ്യങ്ങളില്ല.
അപ്പോൾ ഇങ്ങനെ ആ കെട്ടുകഥകളാണെന്നൊക്കെ പറയുന്നവര് ഇന്നും എന്താണ് ആ നാഷണൽ ജോഗ്രഫിക് ചാനലിലൊക്കെ കാണുന്നു സേതു ബന്ധൻ അല്ലെ, സേതു ആ ശ്രീരാമചന്ദ്ര ഭഗവാൻ ലങ്കയിലേക്ക് പോവാനായിട്ട് കെട്ടിയിട്ടുള്ള ആ സേതു അല്ലെ, ആ പാലം, അത് ഇന്നും എല്ലാവർക്കും വിസ്മയമാണ്. ഇതെങ്ങനെ കടലിൽ ഇങ്ങനെ ഒരു പാലം നിർമ്മിച്ചു എന്ന് അല്ലെ. നമുക്ക് ഇവിടെ കാണാം ഇന്നത്തെ കാലത്ത് എന്താണ് ആ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് എന്നൊക്കെ പറഞ്ഞിട്ട് വെള്ളത്തിന്റെ തിരയുടെ മുകളിൽ നടക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ഇവിടെ മംഗലാപുരത്തും അങ്ങനെയൊക്കെ ഉദ്ഘാടനം ചെയ്ത് ഒരു മാസം ആവുന്നൊക്കെ അതൊക്കെ പൊട്ടി എല്ലാം നശിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിർത്തി. അപ്പോ ഇവിടെ എന്താണ് ഭഗവാനും ഭഗവാന്റെ ഭക്തന്മാരും ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് അത് ഒരിക്കലും തകരില്ല അല്ലെ. അതാണ് പറയുന്നത്, വലിയ സുനാമിയൊക്കെ വന്നപ്പോഴേ നമ്മുടെ ആ ഭാരതത്തെ രക്ഷിച്ചിട്ടുണ്ടായിരുന്നത് ആ സേതു ബന്ധനമാണ്, ആ പാലം. അത് ആ സുനാമിയുടെ വലിയ തിരകളെയും അതിനെയൊക്കെ തടഞ്ഞു നിർത്തുകയുണ്ടായി എന്ന് പറയുന്നത്. മറ്റു രാജ്യങ്ങളിലൊക്കെ അനേകം എന്താണ് വലിയ വലിയ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായപ്പോഴും നമ്മുടെ ഭാരതത്തെ അങ്ങനെ കൂടുതലായിട്ട് ബാധിച്ചില്ല അല്ലെ. അപ്പോൾ അതൊക്കെ എന്താണ് അത് കെട്ടുകഥയാണെന്ന് അവർക്ക് പറയാൻ സാധ്യമല്ല. എന്താണ് ആ ജോഗ്രഫിക് ചാനലിലും അങ്ങനെയുള്ള എല്ലായിടത്തും വിദേശത്തുള്ളവരൊക്കെ അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യുന്നു, ഇതെങ്ങനെ നിർമ്മിച്ചു എന്നത് അല്ലെ. ഭഗവാന്റെ ഇതൊക്കെ നമ്മൾ പറയുന്നത് അചിന്ത്യമാണ് അല്ലെ. ഭഗവാനെ സംബന്ധിക്കുന്നു, ഭഗവാന്റെ ലീലകളൊക്കെ അല്ലെ. ഭഗവാന്റെ നാമമാണ് അതിൽ എഴുതിയിട്ടുണ്ടായത് അല്ലെ. നാമം അത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് അല്ലെ. രാമ രാമ എന്ന് എഴുതിയിട്ടാണ് അവിടെ കല്ലുകൾ ഇട്ടിട്ട് അവിടെ ബ്രിഡ്ജ് നിർമ്മിച്ചിട്ടുള്ളത് അല്ലെ. അത് ഇന്നും അവിടെ കാണുന്നു, അത് ഇന്നും തെളിവായിട്ടുണ്ട് അല്ലെ. അപ്പൊ ഇതൊന്നും കെട്ടുകഥയല്ല അല്ലെ. അവർക്ക് അംഗീകരിക്കാൻ അത് സാധ്യമല്ല. എന്താണ് അവരുടെ ബുദ്ധിയിൽ ഇതൊന്നും അവർക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ അവര് വിശ്വസിച്ചില്ലെങ്കിൽ ഇതില്ലാതാവോ? ഇല്ല അല്ലെ. അവര് എന്താണ് അത്രയും പ്രഭുപാദർ പറയുന്ന മൂഢന്മാരാണ്, അതുകൊണ്ട് വിഡ്ഢികളാണ്, അതുകൊണ്ട് അവർക്ക് അത് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. ശ്രീമദ് ഭാഗവതത്തെ എല്ലാ ആധ്യാത്മിക പ്രമാണങ്ങളും മഹാപുരാണമായി അംഗീകരിച്ചു അല്ലെ. ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് മഹാപുരാണമാണ്. ഈ ചരിത്രങ്ങളുടെ സവിശേഷ സ്വാർത്ഥകത എന്തെന്നാൽ അവയെല്ലാം തന്നെ വ്യത്യസ്ത കാലയളവിൽ വ്യത്യസ്ത സാഹചര്യങ്ങളിലുള്ള ഭഗവത് ലീലകളാൽ ബന്ധപ്പെട്ടവയാണ്. ഓരോരോ ലീലകൾ നടന്നില്ല അല്ലെ. സത്യയുഗത്തിൽ നടന്നിട്ടുള്ള ലീലകളുണ്ട് അല്ലെ, ദ്വാപരയുഗത്തിലുള്ളത് അല്ലെ, അങ്ങനെ ത്രേതായുഗത്തിൽ അങ്ങനെ ലീലകളൊക്കെ ശ്രീമദ് ഭാഗവതത്തില് വർണ്ണിക്കുന്നുണ്ട് അല്ലെ. വേറെ വേറെ ഗ്രഹങ്ങളിൽ നടന്നിട്ടുള്ളത് അല്ലെ, അങ്ങനെ എല്ലാം ഇതില് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച സർവശ്രേഷ്ഠ വ്യക്തികളിലും അത്യുന്നതൻ ശ്രീല ശുകദേവ ഗോസ്വാമിയാകുന്നു. മാത്രവുമല്ല അദ്ദേഹം ഈ അധ്യയന വിഷയങ്ങളെ സ്വപിതാവായ വ്യാസദേവനിൽ നിന്നാണ് സ്വീകരിച്ചതും. ശ്രീല വ്യാസദേവൻ മഹാപ്രാമാണികനായിരുന്നു. ശ്രീമദ് ഭാഗവത ശ്രദ്ധാവിഷയം അതീവ പ്രാമുഖ്യമുള്ളതാണ്. ആകയാൽ ശ്രീല വ്യാസദേവൻ ഈ സന്ദേശത്തെ പ്രാഥമികമായി തൻ്റെ പുത്രന് നൽകി. അപ്പോ വ്യാസദേവൻ ഭഗവാന്റെ തന്നെ അവതാരമാണ് അല്ലെ. ആർക്കാണ് നൽകിയിട്ടുള്ളത്? ആ ശുകദേവ ഗോസ്വാമി അല്ലെ. ശുകദേവ ഗോസ്വാമി യഥാർത്ഥത്തിൽ ആരാണ്? ശുഗ എന്ന തത്തയാണ് അല്ലെ, രാധാറാണിയുടെ തത്തയാണ്. ഏറ്റവും അനുയോജ്യമായിട്ടുള്ള വ്യക്തിയാണ് അല്ലെ. ആ ശ്രീമദ് ഭാഗവതം വ്യാസദേവനിൽ നിന്ന് സ്വീകരിക്കാനായി ഏറ്റവും യോഗ്യനായിട്ടുള്ള വ്യക്തി തന്നെയാണ് ശുകദേവ ഗോസ്വാമി. പ്രാഥമികമായി തന്റെ പുത്രന്റെ ശ്രീ ശുകദേവ ഗോസ്വാമിക്ക് പകർന്നു നൽകി. ഇതിനെ ക്ഷീരജത്തോട് സാമ്യപ്പെടുത്താം. വിജ്ഞാനത്തിന്റെ ക്ഷീരസാഗരമാണ് വേദസാഹിത്യം. അതിന്റെ ഉത്തമാംശം അഥവാ വെണ്ണ ക്ഷീരത്തിന്റെ അതിരുചികരമായ സത്താണ്. അതുപോലെ തന്നെയാണ് ശ്രീമദ് ഭാഗവതം അല്ലെ. എല്ലാ വേദങ്ങളും അല്ലെ, വേദങ്ങളൊക്കെ എന്ന് പറയുന്നത് പാല് പോലെ. അപ്പൊ അത് പാലൊക്കെ ഇതാക്കി തൈര് കടിഞ്ഞ് അതിൽ നിന്ന് വെണ്ണ എടുക്കും അല്ലെ. വെണ്ണ അത്രയും സ്വാദിഷ്ടമാണ് അല്ലെ. ഭഗവാന് തന്നെ ഇഷ്ടമാണ്. ഭഗവാൻ എല്ലായിടത്തും ഗോപികമാരുടെ വീടുകളിലൊക്കെ പോയിട്ട് വെണ്ണ മോഷ്ടിച്ച് തന്നെ കഴിക്കുന്നു അല്ലെ. അപ്പോൾ അത്രയും എന്താണ് അത് അത്രയും ടേസ്റ്റ് ആണ് അല്ലെ. ഭഗവാൻ അത്രയും ഇഷ്ടമാണ് അല്ലെ. അതുപോലെ തന്നെ എല്ലാ വേദങ്ങളുടെയും എല്ലാറ്റിന്റെയും ഇതിഹാസങ്ങളുടെയും എല്ലാറ്റിന്റെയും സത്താണ് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. ഇവിടെ പറയുന്നു പിന്നീട് കച്ചവട മനോഭാവത്തോടെ സാധാരണക്കാർക്കായി ഭാഗവതം പാരായണം ചെയ്യുന്ന നാസ്തികർ, അവിശ്വാസികൾ എന്നിവരിൽ നിന്നും ഭാഗവത സന്ദേശം ഉൾക്കൊള്ളുന്നത് കൊണ്ട് പ്രത്യേകിച്ച് യാതൊരു നേട്ടവും ഉണ്ടാകുന്നില്ല. ശ്രീല ശുകദേവ ഗോസ്വാമിക്ക് ശ്രീമദ് ഭാഗവതം പകർന്നു നൽകപ്പെട്ടു. എന്നാൽ അദ്ദേഹത്തിന് ഭാഗവത കച്ചവടത്തിൽ യാതൊരു താല്പര്യവുമില്ല. അദ്ദേഹത്തിന് അവിധ കച്ചവടത്തിലൂടെ കുടുംബ ചെലവുകൾ നിർവഹിക്കേണ്ടതായിട്ടില്ല. ആകയാൽ നിശ്ചയമായും ശ്രീമദ് ഭാഗവതം ശ്രീ ശുകദേവ ഗോസ്വാമിയുടെ പ്രതിനിധിയിൽ നിന്ന് മാത്രമേ സ്വീകരിക്കാവൂ. മാത്രമല്ല ശ്രീ ശുകദേവ ഗോസ്വാമിയുടെ പ്രതിനിധി നിശ്ചയമായും
കുടുംബ പ്രതിബന്ധങ്ങളില്ലാത്ത സന്യാസാശ്രമം സ്വീകരിച്ച ഒരാളായിരിക്കണം. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണ്? വ്യാസദേവൻ ശുകദേവ ഗോസ്വാമിക്ക് നൽകിയല്ലേ, ആ ശുകദേവ ഗോസ്വാമിയിൽ നിന്ന് വരുന്ന പ്രതിനിധിയിൽ നിന്ന് മാത്രമേ സ്വീകരിക്കാവൂ എന്ന് പറയുന്നല്ലേ. ഇവിടെ നമ്മൾ പഠിക്കുന്നത് ശുകദേവ ഗോസ്വാമിയിൽ നിന്ന് ആ പരീക്ഷത്ത് മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുന്ന അവസരത്തിൽ സൂത ഗോസ്വാമിയും അവിടെ ഉണ്ടായിരുന്നു അല്ലെ. അപ്പോ ആ അവസരത്തിൽ തന്നെ ശുകദേവ ഗോസ്വാമി പറയുന്നു, ഇവിടെ സന്നിഹിതനായിട്ടുള്ള ഈ സൂത ഗോസ്വാമി ഇനി നൈമിശാരണ്യത്തിലെ ഋഷികൾക്ക് അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരമായിട്ട് ഈ ശ്രീമദ് ഭാഗവതം പറഞ്ഞു നൽകുമെന്നല്ലേ. അപ്പോ ആ ശുകദേവ ഗോസ്വാമിയിൽ നിന്ന് നേരിട്ട് ശ്രവിച്ചിട്ടുള്ളതാണ് സൂത ഗോസ്വാമി അല്ലെ. അങ്ങനെ ആ പരമ്പരയിൽ വരുന്നവരിൽ നിന്ന് കേൾക്കണമെന്ന് പറയുന്നത് ശ്രീല പ്രഭുപാദരി ആ പരമ്പരയിൽ ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായത്തിലെ പരമ്പരയിലെ 32ാമത്തെ ആചാര്യനാണെന്ന് നമ്മൾ പഠിച്ചല്ലേ. ആ പ്രഭുപാദരുടെ വിവർത്തനവും ഭാവാർത്ഥമൊക്കെ നൽകിയിട്ടുള്ള ശ്രീമദ് ഭാഗവതമാണ് നമ്മൾ പഠിക്കുന്നത് അല്ലെ. ആ പരമ്പരയിൽ നിന്ന് വരുന്നതാണ് അല്ലെ. അങ്ങനെ സ്വീകരിക്കണം എന്ന് പറയുന്നത്, അല്ലാതെ കച്ചവട മനോഭാവത്തോടെ അല്ലെ. അവരെന്താണ്, അവര് ഓരോരോ കാര്യങ്ങൾ കൂടുതലായിട്ട് ആൾക്കാരെ ആകർഷിക്കാനായിട്ട് നടത്തും അല്ലെ. ഭാഗവത സപ്താഹമൊക്കെ നടത്തുമ്പോൾ എന്താണ്, ഇപ്പൊ ഇവിടെ സീരിയലും സിനിമയൊക്കെ കണ്ടിട്ട് അതിൽ സന്തോഷിക്കുന്ന ആൾക്കാരെയൊക്കെ കയ്യിലെടുക്കാനായിട്ട് ഒരു എന്താണ്, അവർക്ക് രാസലീലയെ കുറിച്ചൊക്കെ വിശദീകരിച്ചു കൊടുക്കും അല്ലെ. അപ്പൊ അതവര് ഒരു ഭൗതികമായിട്ടുള്ള സീരിയലും സിനിമയിലൊക്കെ കാണുന്ന പോലെയുള്ള അതായിട്ട് ഭൗതികമായിട്ടുള്ള ഒരു കാര്യമായിട്ട് അവര് അതിനെ താരതമ്യം ചെയ്യും അല്ലെ. എന്നാൽ ഒരിക്കലും അങ്ങനെയല്ല. ഭഗവാന്റെ അന്തരംഗ ശക്തിയാണ് രാധാറാണി അല്ലെ. അപ്പോ അത് ഭഗവാനിൽ നിന്ന് വേറിട്ടിട്ടല്ല അല്ലെ, അത് അതീന്ദ്രിയമായിട്ടുള്ളതാണ്. അത് ഒരു സാധാരണ ഭൗതികമായിട്ടുള്ള ഇതുമായിട്ട് താരതമ്യം ചെയ്യാം. അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് അതിനെക്കുറിച്ച് പറഞ്ഞത് ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ ഇവിടെ വിശദീകരിക്കുന്നില്ല. ശുകദേവ ഗോസ്വാമി വിശദീകരിക്കുന്നില്ല രാധാറാണിയെ കുറിച്ച്. ആരാധന എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പൊ എന്താണ് ശുകദേവ ഗോസ്വാമി രാധാറാണിയുടെ തത്തയാണ് അല്ലെ. രാധാറാണിയെ കുറിച്ച് പറഞ്ഞ് വിവരിച്ചു കഴിഞ്ഞാല് പിന്നീട് പരീക്ഷിത്ത് മഹാരാജാവിന് 7 ദിവസമുള്ളൂ അല്ലെ ശ്രീമദ് ഭാഗവതം കേൾക്കാൻ. എന്താണ്, അതീന്ദ്രിയത്തിലെ ആനന്ദത്തില് ആ ഭാഗവതം പറയുന്നതൊക്കെ ചിലപ്പോ അവിടെ നിന്ന് പോകും അല്ലെ. അപ്പൊ അതുകൊണ്ട് രാധാറാണിയെ ഇവിടെ സ്പർശിക്കുന്നില്ല. ശ്രീല പ്രഭുപാദരും രാധാറാണിയെ കുറിച്ച് പലരും ചോദിക്കും രാധാറാണിയെ കുറിച്ച് പറയാനായിട്ട്. അപ്പോ പ്രഭുപാദർ പറയും, കേൾക്കാൻ നിങ്ങൾക്ക് യോഗ്യത ഉണ്ടായിരിക്കും, എന്നാലേ പറയാൻ എനിക്ക് യാതൊരു യോഗ്യതയുമില്ല എന്ന് പ്രഭുപാദർ പറയുമ്പോൾ, പ്രഭുപാദർ ഏറ്റവും ഉയർന്ന ആചാര്യൻ, ഇസ്കോന്റെ ഫൗണ്ടർ ആചാര്യൻ, അദ്ദേഹം അങ്ങനെയാണ് പറയുന്നത് അല്ലെ. ഇപ്പൊ നമ്മളൊക്കെ ആരാണ് രാധാറാണിയെ കുറിച്ച് പറയാനായിട്ട് അല്ലെ. അപ്പോ ഈ സാധാരണ കച്ചവട മനോഭാവത്തോടെ അങ്ങനെയുള്ള കഥകൾ നടത്തുന്നവരൊക്കെ ഈ ആൾക്കാരെ കൈയെടുക്കാനായിട്ട് അങ്ങനെയൊക്കെ അവരുടെ യുക്തിക്ക് അനുസരിച്ചിട്ട് അങ്ങനെ ഭൗതിക നേട്ടം ഉണ്ടാക്കാനൊക്കെ ആയിട്ട് അങ്ങനെ അതിനെയൊക്കെ കൂടുതൽ വിശദീകരിച്ചിട്ടൊക്കെ പറഞ്ഞു കൊടുക്കുന്നു അല്ലെ. അപ്പോൾ ആദ്യം ഭഗവാൻ ആരാണെന്ന് അറിഞ്ഞിട്ടാണ് ഭഗവാന്റെ രാസലീലയും ഭഗവാന്റെ ലീലകളെ കുറിച്ചൊക്കെ മനസ്സിലാക്കുക. അതാണ് പറയുന്നത്. പ്രഭുപാദർ പറയും, നമ്മൾ പടിപടിയായിട്ട് ശ്രീമദ് ഭാഗവതം പഠിക്കണം. 1ാം സ്കന്ധം മുതൽ 9ാം സ്കന്ധം വരെ പഠിച്ചു കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഭഗവാന്റെ ലീലകളെ കുറിച്ചൊക്കെ നമുക്കത് ഉൾക്കൊള്ളാൻ സാധിക്കുമെന്ന് പറയുന്നു. ഇല്ലെങ്കിൽ നമുക്കത് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കില്ല. ആദ്യം ഭഗവാൻ ആരാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാലാണ് നമുക്ക് ഭഗവാന്റെ ലീലകളെ ഉൾക്കൊള്ളാൻ സാധിക്കുള്ളൂ അല്ലെ. അപ്പൊ അങ്ങനെ നമ്മൾ പടിപടിയായിട്ട് ഓരോ സ്കന്ധങ്ങളായിട്ട് പഠിച്ചിട്ട് ദശമസ്കന്ധത്തിലേക്ക് പോകണം എന്ന് പറയുന്ന, ഒരു ഒറ്റയടിക്ക് നമ്മൾ ദശമസ്കന്ധത്തിലേക്ക് എടുത്തു ചാടരുത് എന്ന് പറയും. അപ്പൊ അങ്ങനെയുള്ള ആ പരമ്പരയിലുള്ള ആചാര്യന്മാരിൽ നിന്ന് മാത്രമേ സ്വീകരിക്കാവൂ എന്ന് പറയുന്നു അല്ലെ. പിന്നെ ഇവിടെ പറയുന്നു, ക്ഷീരം സംശയമന്യേ വളരെ നല്ലതും ആരോഗ്യപ്രദായകവും പോഷക ഗുണമുള്ളതുമാകുന്നു. എന്നാൽ സർപ്പദംശനമേറ്റ ക്ഷീരം പോഷക ഗുണമുള്ളതാകുന്നില്ലെന്ന് മാത്രമല്ല മരണഹേതുവും ആകുന്നു. അപ്പൊ അതിനെക്കുറിച്ച് പറയുന്നു, അവൈഷ്ണവ മുഖോർഗീർണം ഭൂതം ഹരികഥാമൃതം ശ്രവണം നൈവ കർത്തവ്യം സർപ്പോചിഷ്ടം പയോയത. ഭഗവാനെ കുറിച്ചുള്ള അമൃതതുല്യമായ കഥകൾ ആയാലും കൂടി അഭക്തരിൽ നിന്ന് അവൈഷ്ണവരിൽ നിന്ന് അത് ശ്രവിക്കാൻ പാടുള്ളതല്ല. സർപ്പം ദംശിച്ച പാൽ വിഷമായി തന്നെ തീരുന്നത് പോലെ നമ്മുടെ ശുദ്ധമായ അവബോധത്തെ ഇത്തരം ശ്രവണം നഷ്ടമാക്കുന്നു. അതുകൊണ്ട് ശാസ്ത്രവിരോധികളായ അവൈഷ്ണവരിൽ നിന്നും സമ്പ്രദായവിഹീനമായ അപ്രമാണികരിൽ നിന്നും നാം വിട്ടുനിൽക്കണം. സമ്പ്രദായം എന്ന് പറയുന്നത് 4 സമ്പ്രദായമാണെന്ന് നമ്മൾ പഠിച്ചല്ലേ. ബ്രഹ്മസമ്പ്രദായം, പിന്നെ കുമാര സമ്പ്രദായം, ശ്രീ സമ്പ്രദായം, രുദ്ര സമ്പ്രദായം. ഇങ്ങനെയുള്ള ആ സമ്പ്രദായങ്ങളിൽ വരുന്നവരും ഗുരു പരമ്പരയിൽ നിന്നും വരുന്നവരിൽ നിന്നും നമ്മൾ കേൾക്കണം എന്ന് പറയുന്നത് അല്ലെ. ഭാഗവതം അത്രയും അമൂല്യമായിട്ടുള്ളതാണ് അല്ലെ. അപ്പൊ അത് ഒരു അവൈഷ്ണവൻ എന്താണ്, ഒരു ഭഗവാനിൽ ഒരു പൂർണ്ണമായിട്ടും വിശ്വാസമില്ലാത്ത കച്ചവട മനോഭാവത്തോടെ നടക്കുന്നവരിൽ നിന്ന് നമ്മൾ കേൾക്കരുത് എന്ന് പറയുന്നു. എന്താണ് അവരെ അത് വളച്ചൊടിക്കാൻ സാധ്യതയുണ്ട് അല്ലെ. അപ്പൊ നമ്മൾ കേൾക്കുമ്പോൾ നമ്മളും ആ അങ്ങനെയുള്ള മനോഭാവത്തിലേക്ക് പോകും.
ശ്രീമദ് ഭാഗവതം ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ലേഖ വിജ്ഞാന സ്വരൂപമാണ് അല്ലെ. നമ്മൾ പഠിച്ചു ഭഗവാൻ തന്നെയാണ് ആ ഭാഗവതം എന്ന് പറയുന്നത്. ആകയാൽ ശ്രീമദ് ഭാഗവതം സർവ്വവേദങ്ങളുടെയും സാരാംശമാകുന്നു. മാത്രമല്ല ഭഗവാൻ ശ്രീകൃഷ്ണനുമായി ബന്ധപ്പെട്ട സമഗ്ര കാലഘട്ടത്തിന്റെയും അകലെ ചരിത്ര സത്യങ്ങളും ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. പരമാർത്ഥത്തിൽ സർവ്വചരിത്രങ്ങളുടെയും അന്തസത്തയാണ് ശ്രീമദ് ഭാഗവതം. 42ാമത്തെ ശ്ലോകത്തിലെ പരീക്ഷിത്ത് മഹാരാജാവിനെ ശുകദേവ ഗോസ്വാമി ശ്രീമദ് ഭാഗവതം ഉപദേശിച്ചതിന് പറയുന്നു. മൃത്യുവിനെ വരവേൽക്കാനായി ഭോജ്യ പാനീയങ്ങൾ ഉപേക്ഷിച്ച് ഋഷിമാരാൽ വലയം ചെയ്യപ്പെട്ട് ഗംഗാതീരത്ത് ഉപവിഷ്ടനായ പരീക്ഷിത്ത് മഹാരാജാവിനെ വ്യാസദേവപുത്രനായ ശ്രീ ശുകദേവ ഗോസ്വാമി അദ്ദേഹത്തിന്റെ ഊഴമായപ്പോൾ ശ്രീമദ് ഭാഗവതം ഉപദേശിച്ചു. അപ്പോ നമുക്കറിയാം അല്ലെ, പരീക്ഷിത്ത് മഹാരാജാവിന് ശാപം കിട്ടിയത് അല്ലെ, ആ ശമീക മുനി അല്ലെ, അവര് തപസ് ചെയ്യുന്ന അവസരത്തിൽ അവിടെ പരീക്ഷിത്ത് പോയപ്പോഴേ അവിടെ വെള്ളം ചോദിക്കുകയും അല്ലെ, അദ്ദേഹത്തെ അത്ര ആദരിച്ചില്ല അല്ലെ. അങ്ങനെ ഒരു ചത്ത പാമ്പിനെ എടുത്തിട്ട് കഴുത്തിലിട്ട് കൊടുക്കും അല്ലെ. പിന്നീട് അദ്ദേഹത്തിന്റെ പുത്രനായിട്ടുള്ള ശൃംഗി ഇത് കാണുകയും അങ്ങനെ പരീക്ഷിത്ത് മഹാരാജാവിനെ ശപിക്കുകയുണ്ടായി അല്ലെ. 7 ദിവസത്തിനകം തക്ഷകൻ കടിച്ച് മരണപ്പെടുമെന്ന് അല്ലെ. അപ്പോ ആ ശാപം കിട്ടിയപ്പോഴേ പരീക്ഷിത്ത് തൻ്റെ എല്ലാം, തൻ്റെ സമ്പത്തും രാജ്യവും ഇതൊക്കെ ഉപേക്ഷിച്ച് എല്ലാം ഭോജ്യ പാനീയങ്ങൾ എന്ന് പറയുന്നത് ഭക്ഷണ പദാർത്ഥങ്ങളും വെള്ളവും ഒക്കെ ഉപേക്ഷിച്ചിട്ട് ഗംഗാതീരത്തേക്ക് പോയി. അവിടെ അനേകം ഋഷിമാരും മഹാമുനിമാരും അവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് പോയിട്ട് ഇനി എന്താണ് ഞാൻ അവസാനമായിട്ട് ചെയ്യേണ്ടത്, അതിനെക്കുറിച്ചിട്ട് അന്വേഷിക്കാനാണ് അവിടെ പോയിട്ടുള്ളത്. അപ്പോൾ അവർക്കൊന്നും ഒരു വ്യക്തമായിട്ടുള്ള ഉത്തരം നൽകാനായിട്ട് കഴിഞ്ഞില്ല എങ്കിൽ അവിടെ ശുകദേവ ഗോസ്വാമി എത്തിച്ചേരുകയും അങ്ങനെ ശുകദേവ ഗോസ്വാമിയാണ് പരീക്ഷിത്ത് മഹാരാജാവിനോട് ശ്രീമദ് ഭാഗവതം 7 ദിവസം കേൾക്കുവാനായിട്ട് ഉപദേശിച്ചിട്ടുള്ളത് അല്ലെ. അപ്പോ ആ 7 ദിവസം എല്ലാം ജലപാനം അല്ലെ, എല്ലാം ഭക്ഷണവും വെള്ളവും ഒക്കെ ഉപേക്ഷിച്ചിട്ട് വളരെ ശ്രദ്ധയോടെ കേൾക്കുകയുണ്ടായി അല്ലെ. അപ്പൊ ഇവിടെ സപ്താഹമൊക്കെ നടക്കുമ്പോൾ എല്ലാവരും പോകും അല്ലെ. എല്ലാവരും ചില സപ്താഹം നടത്തുന്നവരൊക്കെ പറയുന്ന കേൾക്കാം, രാവിലെ മുതൽ ഉച്ചവരെ കുറെ ആൾക്കാരുണ്ടാവും കഥ കേൾക്കാൻ, പിന്നെ ഉച്ചയ്ക്ക് ശേഷം ആരെയും കാണില്ലെന്ന് പറയും. അപ്പോ അതെന്താണ്, നല്ലത് തന്നെയാണ്. ഭഗവാന്റെ പ്രസാദം, അതും നമ്മുടെ പാപങ്ങളൊക്കെ ഇല്ലാതാക്കും അല്ലെ. ഭഗവാന്റെ സത്കഥ പോലെ തന്നെയാണ് ഭഗവത് പ്രസാദം. അപ്പൊ പ്രസാദമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരും കാണില്ല ഉച്ചക്കൊന്നും എന്ന് പറയും. അപ്പോ അങ്ങനെയല്ല അല്ലെ. ഇവിടെ പരീക്ഷിത്ത് മഹാരാജാവ് മുഴുവൻ സമയം ആ ഭക്ഷണവും വെള്ളവും എല്ലാം ഉപേക്ഷിച്ചിട്ട് ശ്രീമദ് ഭാഗവതം മാത്രമായിട്ട് കേൾക്കുകയുണ്ടായി അല്ലെ. അതിന്റെ ഫലമായിട്ട് അദ്ദേഹത്തിന് ആ മരണഭയം തന്നെ ഇല്ലാതായി അല്ലെ. അവസാനമായിട്ട് ചോദിച്ചപ്പോൾ, മരണത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അത് ഞാൻ ജനിച്ചിട്ട് വേണ്ടേ മരിക്കാനായിട്ട് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ പരീക്ഷിത്ത് മഹാരാജാവിനെ പോലെ അത്രയും ശ്രദ്ധയോടെ നമ്മളും കേൾക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കും ഭഗവാന്റെ കാരുണ്യം ലഭിക്കും അല്ലെ. ഓ നിശ്ചിത സമയത്ത് തന്റെ മരണത്തെക്കുറിച്ചുള്ള അറിവ് ലഭിച്ചതിനാൽ ശ്രീ പരീക്ഷിത്ത് മഹാരാജാവ് തൽക്ഷണം അദ്ദേഹത്തിന്റെ രാജ്യവും കുടുംബവും ഉപേക്ഷിക്കുകയും മരണം വരെ ഉപവാസം അനുഷ്ഠിക്കാൻ ഗംഗാതീരത്ത് ഉപവിഷ്ടനാവുകയും ചെയ്യുകയുണ്ടായി. അദ്ദേഹത്തിന്റെ സാമ്രാജ്യ അധിപന്മാരായ പദവി ഹേതുവാകിയാൽ ശ്രേഷ്ഠ ഋഷിവര്യന്മാർ, മഹാമുനിമാർ, ദാർശനികന്മാർ, സിദ്ധന്മാർ തുടങ്ങിയവർ അവിടെ ശ്രീ മഹാരാജ പരീക്ഷത്തിന് സമക്ഷം സമ്മേളിച്ചു. അദ്ദേഹത്തിന്റെ അടിയന്തര കർത്തവ്യത്തെ സംബന്ധിച്ച് നിരവധി ഉപദേശങ്ങൾ അവർ അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ടായി. എന്ന് മാത്രമല്ല അദ്ദേഹം ശുകദേവ ഗോസ്വാമിയിൽ നിന്നും ശ്രീകൃഷ്ണ ഭഗവാനെ സംബന്ധിച്ച വിഷയശ്രവണം നടത്തണമെന്ന് നിർണയിക്കുകയും ചെയ്തു. അപ്രകാരം ശ്രീമദ് ഭാഗവതം അദ്ദേഹത്തിന് ഉപദേശിച്ച് നൽകപ്പെടുകയുണ്ടായി. അപ്പൊ ഇവിടെ ശങ്കരാചാര്യരെ കുറിച്ച് പറയുന്നല്ലേ, ശങ്കരാചാര്യർ, ശ്രീപാദ ശങ്കരാചാര്യര് അദ്വൈത ഫിലോസഫി പ്രചരിപ്പിക്കാനായിട്ട് വന്നിട്ടുള്ളതാണ് അല്ലെ. എങ്കിലും ആ ശങ്കരാചാര്യർ ആദ്യം നമ്മളും ഭഗവാനും ഒന്നാണ് എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്, ശ്രീബുദ്ധനായിട്ട് ഭഗവാൻ വന്നപ്പോഴേ എല്ലാവറ്റിനും അധർമ്മങ്ങളും മൃഗബലി നടത്തുന്ന യത്നങ്ങളുടെ പേര് പറഞ്ഞിട്ടല്ലേ. അപ്പൊ ഇതൊക്കെ ഇല്ലാതാക്കി. പിന്നെ നിങ്ങൾ വേദങ്ങൾ എവിടെയാണ് വേദങ്ങൾ പറഞ്ഞിട്ട് വേദങ്ങളിലൊന്നും നിങ്ങൾ വിശ്വസിക്കേണ്ട എന്ന് പറഞ്ഞിട്ട് അതൊക്കെ തിരസ്കരിക്കപ്പെട്ടു. എന്തിനു വേണ്ടിയിട്ടാണ്? ആ മൃഗഹത്യയിൽ നിന്ന് അല്ലെ, മൃഗങ്ങളെ കൊന്നു തിന്നുന്നതിൽ നിന്നും മൃഗങ്ങളെയൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അങ്ങനെ ഒരു അവതാരം എടുത്തിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. എന്നാൽ പിന്നീട് ഭഗവാൻ തന്നെ മഹാദേവനെ അയച്ചു ശങ്കരാചാര്യരായിട്ട്, ഈ അദ്വൈത സിദ്ധാന്തം പ്രചരിപ്പിക്കണം. എന്തിനു വേണ്ടിയിട്ടാണ്? അപ്പോഴ് ഭക്തന്മാരെ കൂടുതൽ ശ്രദ്ധയോടെ അതിൽ നിന്ന് വിട്ട് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യല്ലേ.
അപ്പോൾ ആ ഭഗവാനും നമ്മൾ ഒന്നാണ് എന്നുള്ളത് അംഗീകരിക്കില്ല അല്ലെ. അങ്ങനെ അവർക്ക് നല്ല രീതിയിൽ ഭക്തി ചെയ്യാൻ പറ്റും. മറ്റുള്ളവരൊക്കെ മായയാലേ വിട്ടിട്ടുള്ളവരൊക്കെ ഞങ്ങളും ഭഗവാനും ഒന്നാണെന്ന ആ ഫിലോസഫിയിൽ ഉറച്ചു നിൽക്കും അല്ലെ. എന്നാൽ അവസാനമായിട്ട് ശങ്കരാചാര്യർ അദ്ദേഹത്തിന്റെ അമ്മയ്ക്ക് കൊടുത്ത ഉപദേശത്തിലും പിന്നീട് ആ ബ്രാഹ്മണർക്ക് കൊടുക്കുന്ന ആ ഉപദേശത്തിലൊക്കെ എന്താ പറയുന്നത്, ആ ഗോവിന്ദനെ ഭജിക്കാനായിട്ട് പറയുന്നത് അല്ലെ. ഒരിക്കലേ ശങ്കരാചാര്യർ യാത്ര ചെയ്യുന്ന അവസരത്തിൽ ഒരു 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 ബ്രാഹ്മണനാണെന്ന് തോന്നുന്നു, അദ്ദേഹം ഈ സംസ്കൃത വ്യാകരണങ്ങളൊക്കെ പഠിക്കാനായിട്ട് പാടുപെടുന്നു. അവസാനം എന്താണ് തീരെ കാഴ്ചയില്ലാതെയും അങ്ങനെ ഓർമ്മയില്ലാതെയൊക്കെ അങ്ങനെയുള്ള പ്രായമായ അവസ്ഥയിൽ അങ്ങനെ ചെയ്യുന്നു. അപ്പോൾ അദ്ദേഹത്തോട് പറയുന്നത് എന്താണ്, ഗോവിന്ദം ഭജ മൂഢമത എന്ന് പറയുന്നത് അല്ലെ. ഗോവിന്ദനെ ഭജിക്കൂ മൂഢ. എന്താണ് ആ അവസാന നിമിഷം നിന്നെ ആ മരണസമയത്ത് നീ പഠിക്കുന്ന ഈ വ്യാകരണവും ഇതൊന്നും നിന്നെ രക്ഷിക്കില്ല അല്ലെ. ആ ഭഗവാന്റെ നാമം അതൊന്നു മാത്രമേ രക്ഷിക്കുള്ളൂ അല്ലെ. നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലൊക്കെ പഠിച്ചു അല്ലെ, അന്തകാലേച്ച മാമേവ സ്മരൺ മുക്ത്യാ കളയവര അല്ലെ. ആ ഭഗവാന്റെ നാമം അവസാന നിമിഷമാകുമ്പോൾ ഭഗവാനെ കുറിച്ച് ഓർക്കാനാണ് സാധിക്കേണ്ടത് അല്ലെ. അല്ലാതെ നമ്മുടെ ഈ വ്യാകരണമൊക്കെ പഠിച്ചിട്ട് യാതൊരു കാര്യമില്ല അല്ലെ. അത് തന്നെയാണ് ശങ്കരാചാര്യനും പറഞ്ഞു കൊടുത്തിട്ടുള്ളത് അല്ലെ. അപ്പൊ ഇവിടെ പറയുന്നു, പരോക്ഷമായിട്ട് ശ്രീപാദ ശങ്കരാചാര്യർ പരോക്ഷമായി അംഗീകരിക്കുന്നു, മരണം ആസന്നമാകുന്ന ആ ഉത്കണ്ഠാകുലമായ അവസാന നിമിഷങ്ങളിൽ ഒരാൾ നിശ്ചയമായി നാരായണ നാമം ജപിക്കണമെന്ന് ശ്രീ ശുകദേവ ഗോസ്വാമി വളരെ പണ്ട് തന്നെ പ്രസ്താവിച്ചിട്ടുണ്ട്. വർണ്ണശബളവും വ്യാകരണ ഗംഭീരവും വാഗ്ന സാമർത്ഥ്യത്തോടെ ചെയ്ത പ്രഭാഷണങ്ങളൊക്കെ മരണമാസന്നമാകുമ്പോൾ ഒരാളെ ഒരു തരത്തിലും സഹായിക്കില്ലെന്ന് ശ്രീപാദ ശങ്കരാചാര്യ പരോക്ഷമായി അംഗീകരിക്കുന്നു. ശങ്കരാചാര്യര് അദ്വൈതമാണ് പ്രചരിപ്പിക്കുന്നതെങ്കിലും ഭഗവാന്റെ നാമം ജപിക്കാനായിട്ട് പറയുന്നത് അല്ലെ. അതാണ് അവസാനമായിട്ട് ഒരാളെ സംരക്ഷിക്കുകയുള്ളൂ എന്ന് പറയുന്നു അല്ലെ. ഇവിടെ ഭഗവാന്റെ നാമം ജപിക്കണമെന്ന് ശുകദേവ ഗോസ്വാമി വളരെ പണ്ടു തന്നെ പ്രസ്താവിച്ചിട്ടുണ്ടെന്ന് ഇവിടെ പറയുന്നല്ലേ. എല്ലാ വേദങ്ങളിലും എല്ലാ ശാസ്ത്രങ്ങളിലും പറഞ്ഞിട്ടുണ്ടല്ലേ, നമ്മൾ പഠിച്ചു. ഈ ഭഗവാന്റെ തിരുനാമം അതാണ് കലികത്തിൽ പറഞ്ഞിട്ടുള്ളതെന്ന്. സമസ്ത ആത്മീയ പ്രവർത്തനങ്ങളെയും അന്തസത്തയാണ്. ഈ ശാശ്വത സത്യത്തെ അനുധാവനം ചെയ്താൽ പരമപ്രാപ്തനായ ശ്രീ ശുകദേവ ഗോസ്വാമി വർണ്ണിച്ച ശ്രീമദ് ഭാഗവതം ശ്രീ പരീക്ഷിത് മഹാരാജാവ് ശ്രദ്ധയോടെ കേട്ടു. അതേ മാധ്യമത്തിലൂടെ ശ്രീമദ് ഭാഗവത സന്ദേശത്തിലൂടെ ശ്രോതാവും സ്വീകർത്താവും ഇരുവരും യഥാർഹമായി മോചിപ്പിക്കപ്പെടും. അപ്പോ ശ്രീമദ് ഭാഗവതം പറയുന്ന ആളും അല്ലെ ഭഗവാന്റെ ഭക്തന്മാരെയും കേൾക്കുന്നവരും ഭക്തന്മാരായിരിക്കണം അല്ലെ. നമ്മൾ ആ വൈഷ്ണവരിൽ നിന്ന് ഈ ഹരികഥ ഭഗവാനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കേൾക്കരുതെന്ന് പറയുന്നത് അല്ലെ. ആ പരീക്ഷിത് മഹാരാജാവ് ശുകദേവ ഗോസ്വാമി ഭഗവാന്റെ പ്രിയ ഭക്തനാണ് അല്ലെ. അപ്പൊ അത്രയും നല്ല എന്താണ് ആ സ്രോതസ്സിൽ നിന്ന് കേട്ടത് കൊണ്ട് തന്നെ പരീക്ഷിത് മഹാരാജാവും മോചിക്കപ്പെടുകയുണ്ടായി. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ പ്രഭുപാദ് की जय, गुरु महाराज की जय, गौरव प्रमानंदे हरे हरि बोल. रुद्राय श्रीमद् भागवतम की जय.